ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അബീസ് വേൾഡ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഷാർപ്പിൻ്റെ വാക്വം ക്ലീനറിൻ്റെ റിവ്യൂ ആണ്. ഇത് 1600 വാട്ടാണ് ഇതിൻ്റെ പവർ വരുന്നത്. ഇത് സ്ട്രോങ് സക്ഷൻ പവർ ഉള്ളതാണ്. നമ്മളിപ്പം വീട്ടിൽ ചൂല് വെച്ച് തൂക്കുകയാണെങ്കിൽ തന്നെയും കുറച്ച് പൊടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിക്കിടക്കും. ഇപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നമുക്കത് കൊച്ചുങ്ങളെ ഈ പൊടിയിലൂടെയൊക്കെ നടക്കി എടുക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഭിത്തിക്കകത്തൊക്കെ ഉള്ള പൊടികളൊക്കെ എടുക്കാനൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ വാക്വം ക്ലീനർ. അപ്പം ഷാർപ്പിൻ്റെ പ്രൊഡക്റ്റ് അത് കുറച്ചും കൂടെ നമുക്ക് വാറണ്ടി ആയാലും അതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഏതൊക്കെ ഐറ്റംസ് എന്നാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള അതിൻ്റെ ബുക്ക്ലെറ്റും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയും പാർട്സാണ് ഈ വാക്വം ക്ലീനറിന് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ സ്പീഡിനനുസരിച്ച് നമുക്ക് എത്ര സ്പീഡിന് ഇത് ഉപയോഗിക്കണം അതിനനുസരിച്ച് നമുക്കിത് മിനിമം മുതൽ മാക്സിമം വരെ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ വരുന്ന ഈ ഒരു ബട്ടണാണ് ഇത് ഓൺ ആക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സ്വിച്ച് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാക്വം ക്ലീനറിൻ്റെ പ്ലഗ് ആണ് വരുന്നത്. അതിൻ്റെ വയറ് നമുക്ക് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിങ്ങനെ ഈ സൈഡിൽ ഈ താഴ് സൈഡിലായിട്ടായിരുന്നു വരുന്നത്. അത് നമുക്ക് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ഹാളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അതിൻ്റെ വയറിന് നല്ല നീളമുണ്ട്. അതേപോലെ തന്നെ ഈ ഓൺ ആക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുമ്പം ഇത് നമുക്കുള്ളിലോട്ട് കയറി പോവുകയും ചെയ്യും. അടുത്തതായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നത് പോലെ ഇതിൻ്റെ മേൽഭാഗത്ത് ഇത് പ്രസ് ചെയ്യുമ്പം ഈ ഒരു മോട്ടറിൻ്റെ മേളിലത്തെ ലെയർ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഈ ഒരു സംഭവം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ആ ഒരു ബോക്സ് നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. അതിൻ്റെ അകത്താണ് ഈ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ എല്ലാ വേസ്റ്റുകളും ഇതിനകത്ത് വന്നാണ് നിറയുന്നത്. നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ വേസ്റ്റ് കളയാനായിട്ട് ചിലപ്പോൾ നമുക്ക് ഒരു ദിവസം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫുള്ളാവുന്നത് വരെയും നമുക്കിത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ വേസ്റ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. കാരണം ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കിത് തിരിച്ച് ഇടാവുന്നതാണ്. തിരിച്ചിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ലെയർ ജസ്റ്റ് അടച്ചു കൊടുത്ത് പ്രസ് ചെയ്യുമ്പോൾ അത് അടയുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തും നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പൊടിയൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ മോട്ടറും ഈ പാർട്സുമായിട്ടൊക്കെ എങ്ങനെ കണക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ മോട്ടറിൻ്റെ അകത്ത് ഈ വലിയ വരുന്ന ഈ ഹോളിൻ്റെ അകത്തോട്ട് ആദ്യത്തെ ഈ ഒരു വയർ കണക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ 2 ഹോളുണ്ടല്ലോ, രണ്ട് സൈഡിലും അതിൻ്റെ ആ ഒരു ഭാഗം നോക്കി ഇത് ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റ് ആവുന്നതാണ്. അതിനുശേഷം ബാലൻസ് ഒരു 2 കമ്പിയാണ് വരുന്നത്. ആ 2 കമ്പി നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു കമ്പിയെ കണക്റ്റ് ചെയ്തോളെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇത് കണക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നേരെ നിന്ന് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് വേണം ക്ലീൻ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഈസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ 2 കമ്പികളും കൂടെ കണക്റ്റ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് ഒരു പാർട്ടുണ്ട്, അതും കൂടെ കണക്റ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്ക് ഇത് എല്ലാം അങ്ങോട്ട് കണക്ഷൻ കൊടുത്ത് എടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് കണക്ട് ചെയ്ത ബ്രഷിൻ്റെ അകത്ത് ചിലപ്പോൾ മുടിയോ നൂല് ഭാഗങ്ങളോ ഒക്കെ കയറിയിരിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അത് നമ്മൾ ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പഴയ ബ്രഷുകളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാവുന്നതാണ്. നടുവേദന പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കും അതേപോലെ തന്നെ ഒരുപാട് പൊടിയായിട്ട് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു വാക്വം ക്ലീനർ വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റമാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.